കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്. അതേ കൂട്ടുകാരെ, അതാ ആ കാണുന്ന പച്ച വിരിച്ച മലകൾക്കപ്പുറത്തേക്ക് നമുക്ക് പോകാം. അവിടെ വർണ്ണാഭമായ ഒരു നാടുണ്ട്. അതാണ് നമ്മുടെ കൊച്ചു കേരളം. 100 വർഷങ്ങൾക്ക് മുൻപ് അവിടെ രാജഭരണമായിരുന്നു. മാർത്താണ്ഡവർമ്മ, സ്വാതി തിരുനാൾ, ഉത്രാട തിരുനാൾ മഹാരാജാവ്, ഇങ്ങനെയൊരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. ജയ ജയ കോമള കേരള ധരണി, ജയ ജയ മാമക പൂജിത ജനനി. ഒടുവിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കാൻ ഇന്ത്യ ഗവൺമെൻറ് തീരുമാനിച്ചു. മലയാളം പ്രധാന ഭാഷയാക്കി തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ നാട്ടുരാജ്യങ്ങൾ കൂട്ടിച്ചേർത്ത് 1956 നവംബർ 1 കേരളം എന്ന കൊച്ചു സംസ്ഥാനം രൂപം കൊണ്ടു. മലയാളമേ നിന്റെ വാക്കുകൾക്കുള്ളത്ര മധുരം തുടിക്കുന്നതേതു ഭാഷ, മലയാളമേ നിന്റെ വാക്കുകൾക്കുള്ളിത്ര മധുരം തുടിക്കുന്നതേതു ഭാഷ. അങ്ങനെ നവംബർ 1 കേരള പിറവി വർണ്ണാഭമായി ആഘോഷിച്ചു. കേരളത്തിൽ മാത്രമല്ല, എവിടെയെല്ലാം മലയാളികളുണ്ടോ അവിടെയെല്ലാം ഓണം പോലെ തന്നെ കേരളത്തിൻ്റെ ബർത്ത്ഡേയും ആഘോഷിക്കുന്നു. അന്ന് ചേട്ടന്മാരെയും ചേച്ചിമാരെയും ഒക്കെ കാണാൻ ഒരു ആനച്ചന്തം തന്നെ. നെറ്റിപ്പട്ടം ചൂടിയ പോലെ തല മുഴുവനും കുടമുല്ല പൂക്കളും, സെറ്റ് സാരിയും മുണ്ടുകളും പട്ടിൻ്റെ പാവാടയും, എന്താ പറയുക. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ വെള്ളപ്പുടവ, കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ വെള്ളപ്പുടവ. ചുമ്മാതാണോ പാവം കവി പാടിപ്പോയത്? നമ്മൾ എവിടെയായിരുന്നാലും ഗൃഹാതുരത്വം ഉണർത്തുന്ന നാട്ടിൻപുറ ഓർമ്മകളിലേക്ക് ഓരോ പ്രവാസിയും ചെന്നെത്തുന്ന ദിനം കൂടിയാണിത്. കേരളത്തിൻ്റെ ഉത്സവത്തെക്കുറിച്ച് പല കഥകളുണ്ട്. പരശുരാമൻ മഴയെറിഞ്ഞ് ഉണ്ടായതാണ് കേരളം. മറ്റൊന്ന്, കേരവൃക്ഷങ്ങളാൽ തിങ്ങി നിറഞ്ഞ സ്ഥലം കേരളം. കേരനിര കളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. തുടക്കകാലത്ത് വളരെ പിന്നോക്കാവസ്ഥയിലായിരുന്നു സംസ്ഥാനം. ഇന്ന് രാജ്യത്തിന് തന്നെ മാതൃകയാവുന്ന നിരവധി നേട്ടങ്ങളാണ് 65 വർഷം കൊണ്ട് നേടിയെടുത്തത്. കേരളം കൈവരിച്ച നേട്ടങ്ങൾ വികസിത രാജ്യങ്ങളോടൊപ്പം കിടപിടിക്കുന്നതാണ്. ഇന്ന് നമ്മുടെ കൊച്ചു കേരളം വിദേശികളുടെ പറുദീസയാണ്. സാമ്പത്തിക വളർച്ചയ്ക്കൊപ്പം സാമൂഹിക നേട്ടങ്ങളും സ്വന്തമാക്കാൻ നമുക്ക് കഴിഞ്ഞു. സമ്പൂർണ്ണ സാക്ഷരതയും ഉയർന്ന ആയുർദൈർഘ്യവും ഇവിടെ. നിങ്ങൾ കണ്ടിട്ടില്ലേ, നമ്മുടെ വീട്ടിലെ പ്രായമുള്ളവരും അടുത്ത വീട്ടിലെ പ്രായമുള്ളവരും പത്രം തലകീഴായി വായിക്കുന്നത്? നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. തുമ്പയും തുളസിയും കുടമുല്ലപ്പൂവും തൊഴുകയ്യായിരിക്കുന്ന മലനാട്. ആദിശങ്കരൻ, ശ്രീനാരായണ ഗുരുവും വിവേകാനന്ദനും അയ്യങ്കാളിയും അങ്ങനെ ഒട്ടനവധി പേർ നമ്മുടെ വഴികാട്ടികളായി മാറി. ജാതിമത വർഗവർണ്ണ വിഭാഗീയതകൾക്ക് അതീതമായി നമ്മുടെ കൊച്ചു കേരളം നിലവിൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെപ്പോലെ തന്നെ കേരളത്തെയും വർഗീയവാദികൾ കീറിമുറിക്കാൻ നോക്കുന്നു. ഇതിനെതിരെ പ്രബുദ്ധരായ കേരള ജനത അണിനിരക്കാൻ സമയമായിരിക്കുന്നു. സഹ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെൻ്റെ കേരളം, നീലസാഗരമതിൻ്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസ്വാന്ത്വനം. സഹ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെൻ്റെ കേരളം, നീലസാഗരമതിൻ്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസ്വാന്ത്വനം. ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ കൊച്ചു കേരളം. ഇപ്പോൾ നാം തന്നെ പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിഞ്ഞും കാടുകൾ വെട്ടിമുറിച്ചോ നമ്മുടെ കൊച്ചു കേരളത്തിനെ നശിപ്പിച്ചു തുടങ്ങി. അതിനാൽ നമ്മോട് പ്രകൃതി കലഹിച്ചു തുടങ്ങിയിരിക്കുന്നു.
പ്രളയവും പേമാരിയും നിപ്പയും കൊറോണയും ഒക്കെയായി നമ്മോടൊപ്പം ഉണ്ടായിരുന്ന നിരവധി സഹോദരങ്ങളെ നമുക്ക് എന്നേക്കും നഷ്ടമായി. അവരുടെ ഓർമ്മകൾക്ക് മുൻപിൽ കണ്ണീർ പുഷ്പങ്ങൾ അർപ്പിച്ച് അവരുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഉത്സവമാക്കാം ഈ കേരളപ്പിറവി ദിനം. എൻ്റെ കേരളം എത്ര സങ്കടം, എൻ്റെ കേരളം എത്ര സങ്കടം, നിറഞ്ഞു കവിയും കണ്ണീർ കടലിൽ പിടഞ്ഞു ഹൃദയങ്ങൾ, പിടഞ്ഞു ഹൃദയങ്ങൾ, പിടഞ്ഞു ഹൃദയങ്ങൾ. ഹിന്ദുവും ക്രിസ്ത്യനും മുസൽമാനും, ഹിന്ദുവും ക്രിസ്ത്യനും മുസൽമാനും നൊന്തു വിളിക്കുകയായി പ്രളയം കണ്ടു പകയ്ക്കുകയായി, നൊന്തു വിളിക്കുകയായി പ്രളയം കണ്ടു പകിക്കുകയായി. നമുക്ക് നേട്ടങ്ങളുണ്ട്, എന്നാൽ നേടാൻ ഇനിയുമുണ്ട്. വികസനം പോരാ, വളർച്ച വേണം. പണം പോരാ, നല്ല ജീവിതം വേണം. മരുന്ന് പോരാ, നല്ല ആരോഗ്യം വേണം. വിവാദം പോരാ, സ്വാതന്ത്ര്യം വേണം. സാക്ഷരത പോരാ, സംസ്കാരം കൈവിടാത്ത തലമുറകൾ വേണം. വെറും നേതാക്കൾ പോരാ, പ്രകാശ ഗോപുരങ്ങൾ വേണം. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന വിളിപ്പേര് അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ കേരളത്തിന് എന്നും സ്വന്തമായി നിലനിർത്താൻ ഓരോ മലയാളികളും ശ്രമിക്കണം. കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാം എൻ കേരളം. മുഴുവൻ കേരളീയർക്കും 65ൻ്റെ മംഗളങ്ങൾ, കേരളപ്പിറവി ദിനാശംസകൾ. നന്ദി, നമസ്കാരം.